പടിപടിയായി വളർന്ന് അണ്ണാമ്മയെ പോലെ ഒരു വലിയ അമ്മയായി തീർന്നിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ വളർന്നാമയുടെ ശ്രീശാനെ വംശമായിരുന്നു. വല്യമ്മയ്ക്ക് ഒരു വീട്ടിലുള്ള സ്ഥാനം എന്നതാണ്. പണ്ടൊക്കെ വലിയ സ്ഥാനമുണ്ട്. വല്യമ്മയുടെ ആ മഹത്വം എന്നുള്ളത് വളർന്നു വരുന്ന കൊച്ചുമക്കൾക്ക് ഒരുപാട് അനുഗ്രഹമാണ്. കാരണം വല്യമ്മമാരെ കൊച്ചുമക്കളെയൊക്കെ അടുത്ത് ഇരുത്തി ഓരോരോ നല്ല കഥകൾ പറഞ്ഞ് ദൈവസ്നേഹത്തിൽ അവരെ വളർത്തിയെടുക്കുന്ന ഒരു ശൈലിയുണ്ട്. ഈ ഒരു വല്യമ്മ, നമ്മുടെയൊക്കെ വല്യമ്മ അന്നാമ്മ, ആ അന്നാമ്മ സ്വന്തം പ്രിയപ്പെട്ട അന്നമ്മയുടെ ആ സ്വർഗീയ മധ്യസ്ഥം എന്നും സ്വന്തം ജീവിതത്തില് അഹങ്കാരം പാലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന വ്യക്തിത്വമാണ് നമ്മുടെ അനുമ്മയുടെ. ഈ സ്കൂളിലെ ഒരു അന്നാമ്മ, അന്നമ്മയുടെ മലയാള ഭാഷയിൽ അന്നം നൽകുന്ന അമ്മയെ, അന്നമായി മാറുന്ന അമ്മയെ. ഓരോ ദിവസവും നമുക്കറിയാം എത്രമാത്രം അന്നമാണ്, അന്നമായി തീരുന്ന ഒരു അനുഭവമാണ് അന്നമ്മയ്ക്കുള്ളത്, നമ്മുടെ അനുമ്മയ്ക്കുള്ളത്. കാരണം വിചാരിച്ച് സൂചിപ്പിച്ചതുപോലെ ഒരു സ്ഥാപനത്തില് അല്ലെങ്കിൽ മഠത്തിലേക്കായാലും വളരെ പരിചിതമായ ഒരു വ്യക്തിത്വം ഉണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. നമുക്കറിയാം ആകാശവീഥികളിലൂടെ ഈ പാറവകൾ, പക്ഷികൾ പാറപ്പറക്കുന്നുണ്ടെങ്കിലും ആകാശവീഥിയിൽ ഒരു നേർരേഖ സൃഷ്ടിക്കാറുണ്ട്. കടലിന്റെ ആഴത്തിലൂടെ മത്സ്യങ്ങൾ ഊളിയിട്ട് പോകുന്നുവെങ്കിലും അവിടെ ഒരു ജലരേഖ സൃഷ്ടിക്കാറില്ല. പക്ഷേ ആ പക്ഷികളുടെയും ജലത്തിലെ ജീവികളുടെയും ഒക്കെ സ്വച്ഛമായ വിഹാരം അത് ആ കടലിനെയും ആകാശത്തെയും ഒക്കെ എത്രമാത്രം ചേതോഹരമാക്കുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അനുമന്മാരുടെ വ്യക്തിത്വം ഈ ഭൂമിയില് ആളുകളുടെ ഇടയിൽ കോടിലക്കങ്ങൾ സൃഷ്ടിച്ച് എല്ലാ കാര്യങ്ങളും വളരെ സ്നേഹപൂർവ്വം ചെയ്തു തരുന്ന സ്നേഹത്തിനിയായ അമ്മയായിട്ട് അനുമമ്മ ഇപ്പോഴും കൂടെ ഉണ്ടായിട്ടുണ്ട്. എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കൈ കൊടുത്ത് കാപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനൊക്കെ വളരെ സന്മനസ്സോട് കൂടി തയ്യാറായിട്ട് നിൽക്കുന്ന അനുമമ്മ, എന്ത് കാര്യം ചോദിച്ചാലും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു തരാൻ തയ്യാറാക്കുന്ന അനുമമ്മ, നിങ്ങളുടെ മുമ്പിൽ ഉചിത് തന്നെയാണ് അനുമമ്മക്കുള്ള ഏറ്റവും വലിയ സമ്മാനത്തിന് ഞാൻ കരുതുകയാണ്. അനുമമ്മയുടെ ജീവിതം ഇനിയും കൂടുതൽ പേർക്ക് പുഞ്ചിരികൾ സമ്മാനിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അതുപോലെ തന്നെ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും സിസ്റ്ററിന്റെ അടുത്ത് ഒന്ന് ഷെയർ ചെയ്യണം. അത് അതിനൊരു പരിഹാരം സിസ്റ്റർ അപ്പോൾ തന്നെ. ഇനി ഇപ്പോൾ സ്കൂളിന് അനു സിസ്റ്ററാണെങ്കിൽ Thank you.
നമ്മൾ ലിറ്റിൽ ഫ്ലവർ സ്കൂളിന്റെ മുറ്റത്തേക്ക് നടന്നു ചെല്ലുമ്പോൾ അങ്ങ് ദൂരെ ഓഫീസ് മുറിയോട് ചേർന്ന് തുറന്നിട്ട ഒരു ജനാല കാണാം. അതിനുള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയെ കാണാം. അതെ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അനു അമ്മ. ചിരിയാണ് അമ്മയുടെ മെയിൻ. വിശുദ്ധ അന്നയുടെ നാമഹേതുക തിരുനാളും അതോടൊപ്പം ജന്മദിനവും ആഘോഷിക്കുന്ന സിസ്റ്ററിന് ഞങ്ങളുടെ എല്ലാവരുടെയും 1000 പ്രാർത്ഥനാശംസകൾ.